CC എന്നൊക്കെ കയറുന്നവരാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് 390 എന്നൊക്കെ അപ്ഗ്രേഡ് ചെയ്ത് വരുന്നവരാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മോട്ടോർ വാൾട്ട്. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്താണ്. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഓഗസ്റ്റ് കൊച്ചിയിൽ നമ്മുടെ വണ്ടി PP ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ V3. അപ്പം അവിടെ നമ്മുടെ ഓഗസ്റ്റിൽ സത്യം പറഞ്ഞാൽ PP ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് ഒരു കുഞ്ഞൻ, ഒരു സിമ്പിളനായിട്ടുള്ള ഒരു സൂപ്പർ ബൈക്ക് നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ വണ്ടി നമുക്ക് ഓടിക്കാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓടിച്ചിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുടെ എന്തൊക്കെയാലും ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മുടെ ട്രയംഫിൻ്റെ ട്രൈഡൻറ്റ് എന്ന് പറയുന്ന ഒരു 660cc ബൈക്കാണ് കേട്ടോ നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാലും നമുക്ക് വണ്ടി അങ്ങ് ഓടിച്ചേക്കാം. സംഭവം ഇപ്പോൾ എറണാകുളത്ത് എപ്പോൾ വന്നാലും ഒരു സൂപ്പർ ബൈക്ക് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പായി. അപ്പോൾ കഴിഞ്ഞോടെ നമ്മൾ വന്നപ്പോൾ പാനമേരിക്കയാണ് നമ്മൾ ഓടിച്ചിട്ട് പോയത്. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് ട്രൈഡൻറ്റിലോട്ട് കയറിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പം നമ്മുടെ ട്രൈഡൻറ്റ് കണ്ടില്ലേ, കാണുമ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള ഒരു നമ്മുടെ CB300 ഒക്കെ അതേ ഒരു ലുക്കും അതേ ഒരു സൈസും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുള്ളൂ. സൂപ്പർ ബൈക്കാണെന്ന് കണ്ടാൽ സത്യം പറഞ്ഞാൽ ഒറ്റ നടത്തി നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. പക്ഷേ ആ ട്രയംഫ് എന്നുള്ള ആ ഒരു വാക്ക് അല്ലെങ്കിൽ ആ ഒരു വേർഡ് അവിടെ കാണുന്നിടത്തോളം കാലം ആർക്കും മനസ്സിലാവും സൂപ്പർ ബൈക്കാണ് എന്നുള്ള കാര്യമൊക്കെ. ട്രയംഫിൻ്റെ തന്നെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സൂപ്പർ ബൈക്കാണ് ട്രൈഡൻറ്റ് 660 എന്ന് പറഞ്ഞ ഈ ഒരു മോഡൽ. ഏകദേശം 8 ലക്ഷം രൂപയ്ക്കും അതുപോലെ തന്നെ 10 ലക്ഷം രൂപയ്ക്ക് ഇടയ്ക്കാണ് ഈ വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിലെ മാത്രമല്ല ഗ്ലോബലി ട്രയംഫിൻ്റെ ഒരു അഫോർഡബിൾ ആയിട്ടുള്ളതും എൻട്രി ലെവലായിട്ടുള്ളതും ഒരു ബൈക്കാണ് ഈ കാണുന്ന നമ്മുടെ ഈ ഒരു ബൈക്ക് എന്ന് പറയുന്നത്. വണ്ടിയുടെ ബാക്കിലത്തെ ഈ ഒരു ലുക്ക് എന്ന് പറയാൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാടെന്ന് പറഞ്ഞാൽ വേറെ ലെവലായിട്ടുള്ളൊരു ലുക്കാണ് ബാക്കിൽ നിന്ന് നോക്കുന്ന ടൈമിൽ നമുക്ക് കിട്ടുന്നത്. വളരെ ഫാറ്റി ആയിട്ടുള്ള ടയറാണ് നമുക്ക് ബാക്കിലും കാണാൻ സാധിക്കുക. ഈ വണ്ടിക്ക് സ്റ്റോക്കായിട്ട് വരുന്ന ടയർ എന്ന് പറയുന്നത് നമ്മുടെ മിഷലിൻ്റെ റോഡ് 5 ടയറാണ്. അതുപോലെ തന്നെ ഷോവാഡ USD ഫോർക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഡുവൽ ഡിസ്ക് ബ്രേക്കാണ്. 310 mm ആണ് വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ഡിസ്ക് ബ്രേക്ക് എന്ന് പറയുന്നത്. 275 mm നമ്മുടെ ബാക്കിലും കാണാൻ സാധിക്കും. ഇൻലൈൻ 3 ആണ് വണ്ടിയുടെ എൻജിൻ കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം 81 bhp അടുത്തും 64 Nm ടോർക്കിനടുത്തും വണ്ടിയുടെ ഭാഗത്തുനിന്ന് വളരെ സ്വീറ്റായിട്ട് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, നമുക്ക് എന്തൊക്കെയാലും വണ്ടിയിലോട്ട് കയറിയിരിക്കാം. കണ്ടില്ലേ, ഒരു അടിപൊളി നേക്കിഡ് ഡിസൈൻ തന്നെയാണ് വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. അത്ര ഭീകരമായിട്ടുള്ള ഹൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ വണ്ടിയുടെ ഭാഗത്ത് വരുന്നില്ല. എനിക്ക് കംഫർട്ടബിളായിട്ട് വണ്ടി എടുക്കാനൊക്കെ ആയിട്ട് പറ്റുന്നുണ്ട്. വലിയ വെയിറ്റോ കാര്യങ്ങളൊന്നും തന്നെ വണ്ടിയുടെ ഭാഗത്തൊന്നും വരുന്നില്ല. വണ്ടിയുടെ മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ബട്ടൺസാണ്. ആ ഒരു ടിപ്പിക്കൽ ട്രയംഫിൻ്റെ ആ ഒരു വിസിലിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സൗണ്ടാണ് കേൾക്കാനായിട്ട് സാധിക്കുക. നമുക്ക് വണ്ടി അധികം നേരമൊന്നും കിട്ടിയിട്ടില്ല. ജസ്റ്റ് നമ്മൾ ആ ഒരു PPF ചെയ്യാൻ വേണ്ടി വന്നപ്പം വണ്ടി കണ്ടു, ഓടിക്കാൻ അവസരം കിട്ടി, ജസ്റ്റ് ഒന്ന് ഓടിക്കുന്നു എന്ന് മാത്രം. ഭയങ്കര സ്മൂത്തായിട്ടുള്ള പവർ ഡെലിവറിയും അതിൽ സ്മൂത്തായിട്ടുള്ള ഗിയർ ഷിഫ്റ്റിങ്ങുമാണ് എനിക്ക് ഈ വണ്ടിയുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്നത്. നല്ല സ്വീറ്റ് സൗണ്ടിങ് ആയിട്ടുള്ളൊരു മോട്ടോർ സൈക്കിളാണ് കേട്ടോ ട്രൈഡൻറ്റ് എന്ന് പറയുന്നത്. നമ്മളങ്ങ് എടുത്ത് വലിച്ചുകൊണ്ട് പോകുന്ന പവർ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 300cc എന്നൊക്കെ കയറുന്നവരാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് 390 എന്നൊക്കെ അപ്ഗ്രേഡ് ചെയ്ത് വരുന്നവരാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഭീമാകാരമായിട്ടുള്ള പവറൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. എന്നാൽ അറിയാമല്ലോ, ഒരു സൂപ്പർ ബൈക്കാണ്, അതിൻ്റെ ഒരു പവർ ഫീലും കാര്യങ്ങളൊക്കെ അതൊന്ന് വേറെ തന്നെയാണ്. അത് എന്തൊക്കെയാലും ഈ ഒരു വണ്ടിക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളിപ്പോൾ കണ്ടതാണ്.
അപ്പം ഇതാണ് ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആറാമത്തെ ഗിയറിൽ ഒരു 50 സ്പീഡിലൊക്കെയാണ് ഞാൻ പോകുന്നത്. ഒരു നോക്കിങ്ങും ഇല്ല, ഒരു ഇഷ്യൂ ഇല്ല, വളരെ സ്മൂത്തായിട്ട് തന്നെയാണ് നമ്മുടെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സീനും ഇല്ല കേട്ടോ. വണ്ടിയുടെ ഓണർ പറഞ്ഞനുസരിച്ച് വെച്ച് നോക്കാനാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ വണ്ടി ഒരു ഉള്ള കാര്യം പറയാമല്ലോ, എന്തൊക്കെയാണ് സൂപ്പർ ബൈക്ക് എടുക്കുന്നവൻ ഒന്നും സർവീസ് പിന്നിൽ കാണാതെ ഒരിക്കലും പോയി വണ്ടി എടുക്കത്തില്ല. ഈ വണ്ടിക്ക് വർഷത്തിൽ ഒരു സർവീസേ ഉള്ളൂ, അത് 15,000 കിലോമീറ്റർ ഇടവിട്ടാണ് സർവീസും കേരളമൊക്കെ വരുന്നത്. അപ്പോൾ ഏകദേശം പുള്ളിയുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്, പുള്ളിയുടെ ഒരു ഓണർഷിപ്പ് വെച്ചിട്ട് നോക്കുന്ന ടൈമിൽ പുള്ളി പറഞ്ഞത് ഒരു 6,000 തൊട്ട് ഒരു 4,000 തൊട്ട് ഒരു 6,000 വരെയൊക്കെയാണ് സർവീസ് കോസ്റ്റും കേരളമൊക്കെ വരുന്നത്. ദാറ്റ് ഈസ് ഒരു ട്രയംഫ് എന്നുള്ള ബ്രാൻഡ് വെച്ച് നോക്കുന്ന ടൈമിൽ അത് വളരെ റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് തന്നെയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ എന്താ പറയുക, ഒരു ആദ്യമായിട്ടൊക്കെ സൂപ്പർ ബൈക്കിലോട്ട് കയറുന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ഇതൊരു ബെറ്റർ ആയിട്ടുള്ള വണ്ടിയാണ്, അല്ലെങ്കിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബൈക്കാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അതുമാത്രമല്ല വണ്ടിയുടെ പാർട്സിൻ്റെ കോസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിലും ട്രയംഫാണ് ഓൾമോസ്റ്റ് അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. എന്നിരുന്നാൽ പോലും ഒരു സൂപ്പർ ബൈക്ക് എടുക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മളിതെല്ലാം മുന്നിൽ കണ്ടിട്ടേ എടുക്കാവുള്ളൂ. മിനിമം നമ്മൾ സാധാരണ ഒരു വണ്ടിയുടെ ഒരു എക്സ്പെൻസ് ഒന്നും ഒരിക്കലും ഒരു 600cc ഇൻലൈൻ വരുന്ന വണ്ടികളുടെ ഒന്നും സർവീസ് കോസ്റ്റായിട്ട് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ചിലപ്പോൾ ഹോണ്ട നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തന്നേക്കും, കവാസാക്കി അതുപോലുള്ള ബ്രാൻഡൊന്നും ഒരു കാരണവശാലും നിങ്ങൾക്ക് എന്താ പറയുക ഒരു അഫോർഡബിൾ ആയിട്ടുള്ള സർവീസ് കോസ്റ്റോ അല്ലെങ്കിൽ ഈ പാർട്സിൻ്റെ പ്രൈസോ ഒന്നും തന്നെ തരാൻ സാധിക്കത്തില്ല അവർക്ക്. കാര്യം ഇതെന്ന് പറഞ്ഞാൽ ഒരു ബ്രിട്ടീഷ് ബ്രാൻഡാണ്. ഇതിൻ്റെ ആയിട്ടുള്ള ഒരു വാല്യൂം അല്ലെന്നുണ്ടെങ്കിൽ പ്രൈസൊക്കെ തന്നെ ഈ ഒരു വണ്ടിക്കകത്ത് നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും ബാക്ക് ടു വണ്ടിയിലോട്ട് വരാം. ഈ ഒരു റോഡ് 5 ടയറിൻ്റെ കോൺഫിഡൻസ് സത്യം പറഞ്ഞുണ്ടല്ലോ ഒരു രക്ഷയില്ല. അത് എടുത്ത് അറിയാനായിട്ട് തന്നെ ഉണ്ട്. കോർണറിങ്ങിലൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ ഞാനൊരു സൂപ്പർ ബൈക്ക് അധികം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. എന്നിരുന്നാലും ഈ വണ്ടിയൊക്കെ എനിക്ക് കണ്ട ഈസി ആയിട്ട് കൊണ്ടു നടക്കാനും ഹാൻഡിൽ ഒക്കെ ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നത് ഈ വണ്ടിയുടെ ഒരു ടയറിൻ്റെ ഒരു ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. റോഡ് 5 ഒരു രക്ഷയില്ല. എനിക്ക് ഈ വണ്ടിയുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വണ്ടിയുടെ ആ ഒരു സൗണ്ടിങ് ആണ് കേട്ടോ. വണ്ടിയുടെ ആ ഒരു എക്സോസ്റ്റ് നോട്ടാണ്. കാര്യം ഇൻലൈൻ സീരീസിൻ്റെ സൗണ്ട് തന്നെ വേറെ ലെവലാണ്. പക്ഷേ ഇൻലൈൻ 3യുടെ സൗണ്ട് എന്ന് പറയുന്നത് ഒരു വിസിലിങ്ങോട് കൂടിയുള്ളൊരു സൗണ്ടാണ്. അത് ഈ വണ്ടിക്ക് ടൂറിങ്ങിലൊക്കെ ഒരു എക്കണോമിയിലൊക്കെ ഓടിക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, എക്കണോമി പോട്ടെ, ഒരു 100-120 ആ ഒരു റേഞ്ചിലൊക്കെ ഓടിക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരു 23-25 വരെയൊക്കെ മൈലേജ് കിട്ടുമെന്നാണ് ഈ വണ്ടിയുടെ ഓണർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ മൈലേജിൻ്റെ കാര്യത്തിലും ഒരു മികച്ച ഒരു കണക്ക് തന്നെയാണ് വണ്ടിക്കകത്ത് നമുക്ക് കിട്ടുക. പിന്നെ ഈ ഒരു വണ്ടി ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ബൈക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 300cc അല്ലെങ്കിൽ നമ്മുടെ 390 എന്നൊക്കെ അപ്ഗ്രേഡ് ചെയ്ത് വരുന്നൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഇതൊരു ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബൈക്ക് തന്നെയാണ്. ബട്ട് ആദ്യമായിട്ടൊരു 100cc എന്നോ അല്ലെങ്കിൽ ഒരു 150cc എന്നൊക്കെ അപ്ഗ്രേഡ് ചെയ്ത് വരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വണ്ടിയായിട്ടൊക്കെ ഒന്ന് മയപ്പെട്ട് വരാൻ കുറച്ചൊന്ന് ടൈം കൊടുക്കുക. കാര്യം ഒബിയസ്ലി ഇതൊരു സൂപ്പർ ബൈക്കാണ്. ഇതിൻ്റെ പവർ ഫിഗേഴ്സ് എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ഒന്ന് ഓടിച്ചാൽ മതി. സൗണ്ട് കേട്ടില്ലേ ഗൈസ്? ബ്രോ മാസ്ക് ഒന്ന് ഊരി കാണിച്ചു ജസ്റ്റ് ഒന്ന്. പേരെങ്ങനെയായിരുന്നു? സായി. അപ്പം ബ്രോ പറഞ്ഞ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു മെയിൻ്റനൻസ് ആണല്ലേ, അറിയാൻ പാടില്ല. ഇപ്പൊ റെയിൻ മോഡ് പോലെ അന്ന് ഞാൻ അതിപ്പോ കാണിക്കുന്ന പോലുമില്ല. വണ്ടി ഒരു നൈസാണ്. ഒരു 390 എന്നൊക്കെ അപ്ഗ്രേഡ് ചെയ്ത് വരുന്ന ഒരാൾക്ക് ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. അതെ, ഞാനത് പറഞ്ഞിട്ടുണ്ട്. 6th ഗിയറിൽ നമുക്ക് എടുത്തു വരേണ്ട ഒരു കാര്യം കേട്ടാ. ടോപ്പ് ഗിയറിൽ നമുക്കൊരു 40-45 ഒക്കെ നൈസായിട്ട് പോവാം, ഒരു ജെർക്കിങ്ങും ഇല്ല. അതുകൊണ്ട് ഫ്യൂൽ എക്കണോമി ഒക്കെ എത്ര കിട്ടുന്നുണ്ട് ബ്രോയ്ക്ക്? ഫ്യൂൽ എക്കണോമി നമ്മൾ പൊളിച്ചൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ ഒരു 17-16 ആ റേഞ്ചിലേക്ക് കുറയും. നമ്മളിപ്പോൾ ഹൈവേയിലൊക്കെ പോകുമ്പോൾ ഒരു 6th ഗിയറിൽ ഒരു 90-100 നമ്മൾ പിടിച്ച് കോൺസ്റ്റന്റായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 23-24 ഈ വൈസർ ഇല്ലാത്തതിന്റെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? വൈസർ ഇല്ലാണ്ട് വരുമ്പോഴത്തേക്കും നമ്മളൊരു 140 ഒക്കെ വരുമ്പോഴത്തേക്കും
അടിക്കും. ഞാൻ പിന്നെ ഫ്യൂഗിന്റെ വൈസർ കയറ്റാൻ നേരിച്ചിട്ടുണ്ട്. അതിപ്പോ ഓരോ മാസം നമുക്ക് ബഡ്ജറ്റ്. അപ്പൊ ഓരോ മാസം ഞാൻ ഈ മാസം ഇത് വെക്കാൻ നേരിച്ചിരിക്കുന്നത് മറ്റേ മിറർ ഇല്ലേ, ബാറിന്റെ മിറർ കയറ്റാനായിട്ട് അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചു അതുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ലുക്കാണ് വണ്ടി. ലുക്കാണ് സാരികാട് അറിയണ്ട, എല്ലാവരും കളിയാക്കുന്നതാണ്. സാരികാടൊന്നും വരില്ല. അതെ അതെ. മാറ്റണം. പിന്നെ മറ്റേ ഇത് കയറ്റണം. ലൂബ് അടിക്കാൻ പറ്റുന്നില്ല. അത് വെക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കണം. പിന്നെ പൊളിയാണല്ലേ. അല്ല, വണ്ടിയുടെ സാധാരണ സൂപ്പർ ബൈക്കിൽ കാണുന്ന ഒരു ഗിയർ ഷിഫ്റ്റിങ്ങിലെ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ഒരു ബിഗിനർ കയറുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും എന്തൊക്കെയാലും. ആ ഒരു സൗണ്ട് ഒന്നും അതില്ല. ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള ഗിയർ ബോക്സ് ആട്ടോ. ഇതിന് ഓൺ റോഡ് പ്രൈസ് കറക്റ്റ് എങ്ങനെ? ഇത് ഇപ്പോൾ 50,000 രൂപ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഓൺ റോഡ് വരുമ്പോഴത്തേക്കും 9.8 അങ്ങനെ കണ്ടു വരും. 10-അടുത്ത് വരുന്നുണ്ട്. ഞാനെടുത്ത സമയത്ത് 9.25 ആയിരുന്നു. അതായത് അതിൽ നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ ഒഴിവാക്കാം. മറ്റേ റോഡ് സൈഡ് അസിസ്റ്റൻസ് ഒഴിവാക്കാം. പിന്നെ 3 ഇയർ എക്സ്റ്റൻഷൻ. ഈ 10 ലക്ഷം രൂപ അടുത്ത് വരുന്ന വണ്ടിയല്ലേ, എന്തുകൊണ്ടാണ് Z900 ഒഴിവാക്കിയത്? Z900 ഒഴിവാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് നമുക്ക് കോസ്റ്റ് ഓഫ് ഓണർഷിപ്പില്ലേ കുറച്ചും കൂടെ കൂടുതൽ വരും. പിന്നെ വണ്ടി ഭയങ്കര പവർഫുൾ ആണ്. അത്രയും പവറിന്റെ ആവശ്യമില്ല. നമ്മുടെ സിറ്റിയിലൊക്കെ അതിന്റെ ആവശ്യമില്ല. ഇവിടെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പിന്നെ ഫ്യൂവൽ എക്കണോമിയും അതിന് അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറയും. അതിന് 6 monthsലാണ് സർവീസ് വരുന്നത്. അപ്പൊ എല്ലാ രീതിയിലും അത് കൂടുതലാണ്. ബോട്ടിക്കൂടെയൊക്കെ പോകുമ്പോൾ എല്ലാവരും നോക്കും. ആ ഒരു ഫണ്ടും ഇതൊക്കെ കിട്ടും. ഹൈവേയിലൊക്കെ പോകുമ്പോൾ നമുക്ക് പിടിക്കാനൊക്കെ പറ്റും കേട്ടോ അവന്മാരെ. പിന്നെ പിടിക്കും അവന്മാര്. മറ്റേ ട്രാഫിക്കിലൊക്കെ ഇത് വരുമല്ലോ, ത്രോട്ടിൽ ചെയ്ത് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ പോകുന്ന സമയത്ത് ഞങ്ങള് അവിടെ നിന്ന് പറഞ്ഞാൽ പാനിക്കാലും ഒരു Z900 ഉണ്ടായിരുന്നു. അവന്മാരൊക്കെ ഞങ്ങൾ കറക്റ്റ് ഞങ്ങൾ ഒന്നിച്ചായിരുന്നു ഞങ്ങൾ പൊക്കോണ്ടിരുന്നത്. പിടിച്ച് പോകാൻ പറ്റുന്നുണ്ടായിരുന്നു അവന്മാരെ കൂടെ തന്നെ. ഈ വണ്ടി എല്ലാവരും കൂടെ പിടിച്ചിട്ടൊക്കെ ചെയ്യുന്ന ഒരു അപ്ഗ്രേഡ് പ്ലാനും ഉണ്ട്. ഒരു 5 വർഷം കഴിയുമ്പോഴത്തേക്കും അഡ്വഞ്ചർ ഏതെങ്കിലുമൊക്കെ അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ട്. ടൈഗർ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഹൈറ്റ് കുറവായോണ്ട് ഒരു സർവീസിനൊക്കെ എത്ര രൂപ വണ്ടിക്ക്? ഈ വണ്ടി ഇപ്പൊ ഫസ്റ്റ് സർവീസ് ചെയ്തത് ഞാൻ കഴിഞ്ഞത് ഒരു 7,000 അല്ലെങ്കിൽ 6,000 to 7,000 റേഞ്ചിലാണ് ചെയ്തേക്കുന്നത്. അതെനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ മറ്റേ ഈ ഇതൊക്കെ വെച്ചായിരുന്നു, ചാർജർ ആ സമയത്ത് വെച്ചത്. അപ്പൊ അതിനെന്തോ 2,000+ എല്ലാത്തിനും അവര് സർവീസ് ചാർജ് മേടിക്കുമല്ലേ. അപ്പൊ അത് കാരണം എനിക്ക് കറക്റ്റ് ഐഡിയ ഇല്ല എത്രയാണ് അവർ വന്നത്. അപ്പൊ നമുക്ക് നോക്കണത് കറക്റ്റായിട്ട്. ഞാൻ പിന്നെ നോക്കിയില്ല. എനിക്ക് ഫസ്റ്റ് അപ്പൊ സർവീസിന് വന്നത് 9,000 ആ സംഭവങ്ങളൊക്കെ കൂടെ കൂടിയിട്ട് എല്ലാവർക്കും 6,000 ആ റേഞ്ചാണ് വരുന്നത്. അപ്പൊ ആ റേഞ്ചാണ് മൊത്തത്തിൽ നോക്കുമ്പോൾ അടിപൊളിയാണ്. നമുക്ക് കൊണ്ടടക്കാൻ പറ്റിയൊരു സാധനമാണ്. നമ്മുടെ ഹീറ്റിങ്ങും വലിയ സീനൊന്നും ഇല്ല. ഉണ്ട്. ഹീറ്റിംഗ് നമ്മള് എന്തെങ്കിലുമൊക്കെ സ്ലോ ട്രാഫിക് വരുമല്ലേ, അതിൽ മാത്രമേ സീൻ വരുള്ളൂ. പിന്നെ നമ്മൾ പൊളിച്ചു ഓടിച്ചാൽ ഹീറ്റ് വരും. പക്ഷെ എന്നാൽ പോലും നമ്മളൊന്ന് ലോങ് റൺ പോകില്ലേ, ലോങ് പോണ സമയത്തേക്ക് വണ്ടി പിന്നെ നല്ല രീതിയിൽ കാണിക്കാതെ ഹീറ്റിങ്ങിന്റെ കട്ടയുണ്ട്. അത് കറക്റ്റ് കുറഞ്ഞ് പോകണം നമുക്ക് കാണാൻ പറ്റും. നല്ല രീതിയിൽ ഹീറ്റൊക്കെ മാനേജ് ചെയ്യണം. പിന്നെ ബാക്കിലിരിക്കുന്ന ആൾക്ക് ഇച്ചിരി എന്താ പറയാ സ്പേസ് കുറവാണ് ഇരിക്കാനുള്ള ഇത്. അപ്പൊ മീൻസ് അത്യാവശ്യം ഭയങ്കര തടിയൊക്കെ ഉള്ള ഗേൾഫ്രണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ബാക്കിലോട്ട് തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. തെന്നി വീഴില്ല. അതായത് ഇരിക്കാനുള്ള ഏരിയ കുറവാണ്. അപ്പൊ പിന്നെ ഇതുമേ ടച്ച് ചെയ്തിട്ട് ഇരിക്കും അവരുടെ ബട്ട്. അപ്പൊ അത് ഉള്ളൊരു. പിന്നെ സാധാരണ മഴയത്ത് പോയി കഴിഞ്ഞാൽ ബാക്കിലൊക്കെ ചെളിയാവും. ഡ്യൂക്കിനൊക്കെ നമ്മുടെ ബാക്കിൽ ചെളി വരും. അതൊന്നും ചെയ്യാനില്ല. ബാക്കിയൊക്കെ വണ്ടി ബാക്കിയാണ്. അപ്പോൾ എന്തൊക്കെയാലും ബ്രോ വണ്ടി ഒരു റൈഡ് തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ പേരെങ്ങനെയായിരുന്നു ബ്രോ? ഒന്നുകൂടെ സായി. ട്രൈഡൻറ്റിൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു റിവ്യൂ ആയിട്ട് നിങ്ങൾ കാണണ്ട, ജസ്റ്റ് ഓടിച്ചിട്ട് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. അതായത് നമ്മൾ സാധാരണ നോർമൽ വണ്ടിയുടെ റിവ്യൂ ചെയ്യുന്ന പോലുള്ള ഒരു റിവ്യൂ സെറ്റപ്പായിട്ട് ഒരിക്കലും നിങ്ങൾ ഇതുപോലുള്ള വലിയ വണ്ടികളുടെ റിവ്യൂ ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ ആ വണ്ടികളൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു കുറേ നേരം നമ്മുടെ കയ്യിൽ ഇരുന്നിട്ടായിരിക്കും നമ്മൾ ആ ഒരു വണ്ടി റിവ്യൂ ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 10-20 മിനിറ്റ് നമ്മുടെ കയ്യിലിരുന്നിട്ട് നമുക്ക് എന്തെങ്കിലും വണ്ടിയെക്കുറിച്ച് ആധികാരികമായിട്ട് എന്തെങ്കിലും ഒന്നും തന്നെ പെട്ടെന്ന് എടുത്ത് ചാടി പറയാൻ പറ്റത്തില്ല. അതറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചിലപ്പോൾ കളിയാക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളൊരു ജസ്റ്റൊരു യൂസർ റിവ്യൂ എന്നുള്ള രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും അടുത്തൊരു വീഡിയോ കാണാം. ഇറ്റ്സ് മീ ബിലാൽ മോട്ടോർ വേൾഡ്. ബൈ.